സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഒരു നല്ലൊരു പ്രൊഡക്റ്റുമായിട്ടാണ്. സാധാരണ എല്ലാവരുടെ വീട്ടിലും കാണുന്നതാണ്, എല്ലാവരും ഉപയോഗിച്ച് വരുന്നൊരു സാധനമാണ് വാഷിംഗ് മെഷീൻ വെക്കുന്നതിനുള്ള സ്റ്റാൻഡിൻ്റെ റിവ്യൂ ആണെന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തന്നെ ഇത് വളരെ ഒരു പ്രത്യേകത, ഞാൻ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മെറ്റൽ ടൈപ്പ് ഒരു സ്റ്റാൻഡാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റൽ ടൈപ്പ് സ്റ്റാൻഡാണ്. സാധാരണ നമ്മളത് ഫൈബറിൻ്റെ കണ്ടിട്ടുണ്ട്, ഫൈബറിനേക്കാൾ ക്വാളിറ്റി ഉള്ളതാണ്. നിങ്ങളുടെ സാധാരണ എല്ലാ വീടുകളും ചെയ്തു വരുന്നൊരു പ്രവണത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തെർമോക്കോൾ വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ ഉള്ള കിട്ടുന്ന ആ തെർമോക്കോളിൻ്റെ മുകളിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കുന്നത് കണ്ടുവരാറുണ്ട്. അത് വളരെ തെറ്റായ ഒരു രീതിയാണ്. അത് വാഷിംഗ് മെഷീനിന് ഡാമേജ് വരാൻ ഏറ്റവും കൂടുതൽ കാരണമാകുന്നൊരു മെത്തേഡാണെന്ന് അത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റിവ്യൂ, ഈ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ഒന്ന് നോക്കാം. ഇതെങ്ങനെയുണ്ട്, ഞാൻ വാങ്ങിച്ച ഈ പ്രൊഡക്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. വളരെ ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണിത്. നല്ല വെയിറ്റ് ഉണ്ട്, ഈ സാധനത്തിന് നല്ല വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ വീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള വീലാണ്. ഇതിൻ്റെ നല്ല യാതൊരു ഡാമേജും ഇതിൽ കാണുന്നില്ല, കമ്പനി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു നോബ് എന്ന് പറയുന്നത് ഇത് നമ്മളുടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ലെങ്ത്തും വിഡ്ത്തും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ വാഷിംഗ് മെഷീൻ്റെ വിഡ്ത്തും ലെങ്ത്തിനും അനുസരിച്ച് ഇത് നമുക്ക് കൂട്ടുവാനും കുറയ്ക്കുവാനും പറ്റുന്നതായിരിക്കും, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു പോർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു നോബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ നോബ് കൊണ്ട് ഒരു ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വാഷിംഗ് മെഷീൻ്റെ ഹൈറ്റ് കൂട്ടാനും വാഷിംഗ് മെഷീൻ്റെ ഹൈറ്റ് കുറയ്ക്കുവാനും, നിങ്ങളുടെ ആവശ്യപ്രകാരം ഇതിൻ്റെ ഹൈറ്റ് കൂട്ടുവാനും കുറയ്ക്കാനും പറ്റും. ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റിയാണ് ഇതിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കടയിൽ എവിടെ നിന്ന് വാങ്ങിക്കുമ്പോഴും ചിലപ്പോൾ നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ പ്രൊഡക്റ്റുമായിട്ട്, ഈ ചെറിയൊരു പ്രൊഡക്റ്റുമായിട്ട് റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ചെറിയ പ്രൊഡക്റ്റ് ആണെങ്കിലും വീടുകളിൽ ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. ഇങ്ങനെയുള്ളൊരു സാധാരണ എല്ലാവരും ഫൈബറിൻ്റെ ആണ് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും പ്രൈസ്, അതായത് നല്ല ക്വാളിറ്റി സാധനത്തിന് ഓൺലൈനിലായാലും എവിടെയായാലും അത്യാവശ്യം നല്ല റേറ്റ് ആവും. ഇതിന് എനിക്ക് 1000 രൂപയുടെ അടുത്തായി ഈ ഒരു പ്രൊഡക്റ്റിന്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കമ്പനി നമുക്ക് ഇതിൻ്റെ വാറണ്ടി കാർഡ്, ഇതിന് വാറണ്ടി നൽകുന്നുണ്ട്. ഇൻസാക് ഹോംസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഓൺലൈനിൽ ഇതിൻ്റെ റിവ്യൂ ചെക്ക് ചെയ്തപ്പോൾ നല്ലൊരു റിവ്യൂ ആയതുകൊണ്ടാണ് ഞാനിതിന് ഈ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാൻ കാരണം. അതിൻ്റെ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയത് നമ്മളിത് സെറ്റ് ചെയ്യണം എന്നുള്ളത്. ചെറിയൊരു സാധനമാണ്, എന്നാലും അത് നീറ്റ് ആയിട്ട് കമ്പനി അതിൻ്റെ ഇത് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രൊഡക്ട്സാണത്. ഇതിൽ ഇത്രയും പ്രൊഡക്ട്സാണ് അവർ ഓൺലൈനിൽ നമുക്ക് ലഭ്യമാണ്. ഇതിൽ കസ്റ്റമർ കെയർ നമ്പറും എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിൽ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് കമ്പനി പറയുന്നത് 12 months വാറണ്ടി. ഈ പ്രൊഡക്റ്റിന് 12 months വാറണ്ടി ഉണ്ട്. പക്ഷെ വാറണ്ടി രജിസ്റ്റർ ചെയ്യണം. അവരുടെ sackhomes.com എന്ന് പറഞ്ഞു ഇതിൽ പോവുക, വാറണ്ടി എന്ന ഓപ്ഷനിൽ പോയി ക്ലിക്ക് ചെയ്ത് നമ്മളുടെ കസ്റ്റമർ നമ്പർ ഉണ്ടാവും, ഈ ബില്ലിലുണ്ടാവും. അതായത് ഓർഡർ നമ്പർ കൊടുത്തതിന് ശേഷം ഓർഡർ ഡേറ്റും കൂടെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് വാറണ്ടി രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത. ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ മുമ്പിൽ ചെറിയൊരു പ്രൊഡക്റ്റും കൊണ്ടുവരാൻ തന്നെ കാരണം അതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കമ്പനിയാണ്. ആ കമ്പനിയുടെ ഇതിൽ അവർ വാറണ്ടി, ചെറിയൊരു പ്രൊഡക്റ്റിനെ പോലും വ്യക്തമായ നല്ല രീതിയിൽ വാറണ്ടി കമ്പനി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഇതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ പ്രൊഡക്റ്റുമായിട്ട് വന്നത്. അപ്പോൾ ഈ വീഡിയോ ചെറിയൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി കരുതുന്നു. ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരും ഒരു വാഷിംഗ് മെഷീൻ, ഒരു സ്റ്റാൻഡ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ സൈറ്റിൽ പോയിട്ട് നിങ്ങൾ ഇതിൽ ഓൺലൈൻ ഡെലിവറിയും ഓൺലൈൻ പർച്ചേസും ഈ കമ്പനി നൽകുന്നുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളോട് എന്നും പറയുന്നത് പോലെ തന്നെ ഞാൻ ഈ കമ്പനിയുടെ എക്സിക്യൂട്ടീവോ ഈ കമ്പനിയുമായിട്ട് ഒരു ടൈപ്പോ ഉള്ള ഒരാളല്ല.
പക്ഷേ ഞാൻ ഇതിൻ്റെ ഈ പ്രൊഡക്റ്റ് വാങ്ങി ഇത് നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.